രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. മാതാജി പേര്. ഹരേ കൃഷ്ണ പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ മാതാജി പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. നാമം ജപിക്കല്ലെന്ന് വെച്ചിട്ടായിരുന്നു മിണ്ടാതിരുന്നത്. കഴിഞ്ഞോട്ടെ എന്ന് വെച്ചിട്ട് മാല ജപിക്കുകയാണെങ്കിൽ കംപ്ലീറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ആകെ 3 ആളെ കാണുന്നുള്ളൂ. ശ്രീ ജയ മാതാജിനെ, പ്രീതി മാതാജി, വസന്ത മാതാജി. ഹരേ കൃഷ്ണ. 11:30 തുടങ്ങി. ശശികല മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. സാധിക്കുന്നവരൊക്കെ വീഡിയോ ഓൺ ആക്കിക്കോളൂ. കണ്ട് ക്ലാസ് എടുക്കാം നമുക്ക്. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഒച്ച മാത്രമേ ഉള്ളൂ പാർവതി മാതാജി. അത് തന്നെ, വൈഫൈ കാരണം എനിക്ക് ഓണാക്കിയ വെറുതെ കട്ടാകുന്നുണ്ട് മാതാജി. ഒന്ന് വെച്ച് നോക്കി, ഓണാക്കി നോക്കി, ഞങ്ങൾ നോക്കട്ടെ. ഭയങ്കര മഴ മാതാജി അല്ലടോ. ഭയങ്കര മഴ. ഓ, ഇന്നലെ മഴയായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു വൈകുന്നേരത്തെ ക്ലാസ്സില്. ഇന്ന് രാവിലെ മഴ തുടങ്ങി. ഓ, ഇന്ന് ഭയങ്കര മഴ. ഭയങ്കര മഴ. ഒരു കുടം വെച്ച് പെയ്തോണ്ടിരുന്നു. മൂടിക്കിടക്കണം. ഭയങ്കര പാടാവല്ലത് മഴ. നമുക്കാണ് ഏറ്റവും പണി. ഈ സൂമിൽ കയറാൻ പറ്റില്ല, നെറ്റ് പ്രോബ്ലം ആയിട്ട്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്ധസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. നമ്മൾ അധ്യായം 14 ആണ് എടുക്കേണ്ടത് അല്ലെന്ന്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ, 14ാമത്തെ അധ്യായം പഠിക്കാം. തുടങ്ങാം നമുക്ക്. ഹരേ കൃഷ്ണ. തുടങ്ങാം മാതാജി. ഹരേ കൃഷ്ണ. സമയം ആരും അറിയുന്നില്ല. 11:30 പറഞ്ഞിട്ട് ഇപ്പൊ 11:36. എന്നിട്ട് എല്ലാവരും വന്നിട്ടില്ല അല്ലെ? ഇതാണിത്, സമയത്തിനൊന്നും ഞങ്ങള് 11:20 കയറി.
കേറി, പിന്നെ ഇറങ്ങി, പിന്നെയും കേറി. സമയത്തിന് കേറാൻ നോക്കണം നമുക്ക്, അല്ലെ? ഹരേ കൃഷ്ണ. താമസിച്ച് വരുന്നവരെ 5 മിനിറ്റ് ഹരേ കൃഷ്ണ. അപ്പൊ നമ്മൾ എങ്ങനെ നമുക്ക് വെളിയിൽ നിർത്താം മാതാജി, 5 മിനിറ്റ് പുറത്ത് നിൽക്കാൻ പറഞ്ഞു, കയ്യും പൊക്കി പിടിച്ചു. ചില സമയത്തിന് വരാത്തവരെ പുറത്ത് നിർത്തണം നമുക്കിനി. അതെ, പണ്ട് സ്കൂളിലെ ടീച്ചർമാർക്ക് അറിയാൻ പറ്റില്ലേ, പഠിക്കാത്തവര് പുസ്തകം കൊണ്ട് സമയത്തിന് വെളിയിൽ നിർത്തും. അത് തന്നെ നമുക്ക് തുടങ്ങി. ഇനി പറയാ, മെസ്സേജ് ഇടാം ഗ്രൂപ്പിലിട്ട്. അപ്പൊ 11:30 ക്ലാസ്സിൽ കയറാത്തവരെ, അഥവാ ബസ് ലേറ്റ് ആണെങ്കിൽ നമ്മൾ പറയില്ല ബസ് ലേറ്റ് ആയത്, അപ്പൊ അതും പറയാൻ പറ്റില്ല നമുക്ക്. അപ്പൊ നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം തന്നെ നമ്മൾ ഇന്നലെ പ്രത്യയത്തിൽ എന്തൊക്കെ പഠിച്ചത് അതൊന്ന് പറഞ്ഞേ. ഇതുകൊണ്ടാണ് എല്ലാവരും ലേറ്റ് ആയിട്ട്, അതുകൊണ്ടാണ് ഞങ്ങൾ ലേറ്റ് ആയിട്ട് ആദ്യം ചോദിക്കുമോ മാതാജി? പറഞ്ഞേ, ഇന്നലെ എന്താ പഠിച്ചേ? ക്ഷേത്രം, എന്തിനൊക്കെ കുറിച്ച് പഠിച്ചു? ജ്ഞേയം, 24 കണ്ടു. ശരീരത്തിന്റെ 24 കണ്ടില്ലേ? എന്തൊക്കെയാണ്? പഞ്ചഭൂതങ്ങൾ, കർമ്മേന്ദ്രിയങ്ങള്, ജ്ഞാനേന്ദ്രിയങ്ങള്, മനസ്സ്, ബുദ്ധി, വിദ്യ, അഹങ്കാരം. ത്രിഗുണങ്ങൾ. അതായത് പഞ്ചഭൂതങ്ങൾ പറഞ്ഞു, ജ്ഞാനേന്ദ്രിയങ്ങൾ പറഞ്ഞു, കർമ്മേന്ദ്രിയങ്ങൾ പറഞ്ഞു, ഇന്ദ്രിയ വിഷയങ്ങൾ പറഞ്ഞു. അപ്പൊ 20 എണ്ണായി. പിന്നെ മനസ്സ്, ബുദ്ധി, മിഥ്യ, അഹങ്കാരം, ത്രിഗുണങ്ങൾ, അല്ലെ? 24 ഘടകങ്ങളെ കുറിച്ച് പറഞ്ഞു. പിന്നെന്താണ്? പിന്നെന്താ പറഞ്ഞത് നമ്മൾ ഇന്നലെ? ഹരേ കൃഷ്ണ. വേറെന്താ നമ്മൾ ഇന്നലെ കണ്ടത്? മറന്നു എല്ലാവരും? ക്ഷേത്രവും ക്ഷേത്രജ്ഞനും തമ്മിലുള്ള വ്യത്യാസം. ക്ഷേത്രം, ഭഗവാനും ക്ഷേത്രജ്ഞൻ എന്ന് പറഞ്ഞ ആരാണ്? ക്ഷേത്രജ്ഞൻ ആരാണ്? പരമാത്മാവ്, ഭഗവാൻ. പിന്നെ ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവൻ ക്ഷേത്രജ്ഞൻ. ക്ഷേത്രത്തെ കുറിച്ച് അറിയുന്നവനാണ് ക്ഷേത്രജ്ഞൻ. ആരൊക്കെയാണ് ക്ഷേത്രജ്ഞൻ? ജീവാത്മാവും പരമാത്മാവും. ജീവാത്മാവും പരമാത്മാവും, അല്ലെ? അപ്പൊ എന്താ അതിൽ വ്യത്യാസം വരുന്നത്? ജീവാത്മാവിന് താഴെയിരിക്കുന്ന ക്ഷേത്രത്തെ കുറിച്ച് മാത്രമേ അറിയാൻ സാധിക്കൂ. പരമാത്മാവിന് എല്ലാ ക്ഷേത്രങ്ങളും അവരെ അറിയാൻ പറ്റും, അല്ലെ? ജീവാത്മാവിന് താനിരിക്കുന്ന ക്ഷേത്രം എന്ന് വെച്ചാൽ ശരീരം, താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രമേ അറിയുള്ളൂ. പക്ഷെ പരമാത്മാവിന് അങ്ങനെയല്ല, എല്ലാവരെയും കുറിച്ച് അറിയാനായിട്ട് സാധിക്കും നമ്മൾ പറഞ്ഞു. പിന്നെ നമ്മൾ എന്ത് പറഞ്ഞു? പരമാത്മാവിനെ അറിയാനുള്ള മാർഗങ്ങൾ ചിലർ ധ്യാനം കൊണ്ടറിയുന്നു. അതെ, എന്താണ് ഇത് പറഞ്ഞ മാതാജി? അതെ, ചിലര് ധ്യാനത്തിലൂടെ മനസ്സിലാക്കും. പിന്നെ നിഷ്കാമകർമ്മം, ശ്രവണം. എന്ത് ശ്രവണം? ഭഗവാന്റെ കാര്യങ്ങൾ ഭഗവാന്റെ കാര്യങ്ങൾ, പിന്നെ ഭഗവാനെ കുറിച്ച് കേൾക്കൽ. ഭാഗവതം എന്നോടത്ത് പറയണില്ലേ? ഭാഗവത ചരിതം എന്ന് പറയണില്ലേ? ഭാഗവതം ശ്രദ്ധിക്ക. പിന്നെന്താണ് പറഞ്ഞത്? 4 കാര്യം പറഞ്ഞില്ലേ നമ്മള്? നിഷ്കാമകർമ്മം, ധ്യാനം, നിഷ്കാമകർമ്മം, തത്വചിന്താപരമായ ചർച്ചകൾ, സാഖ്യ യോഗത്തിലുള്ള തത്വചിന്താപരമായ അപഗ്രഥിച്ചുകൊണ്ട്, അല്ലെ? തത്വശാസ്ത്രമായിട്ടുള്ള കാര്യങ്ങളിലൂടെ, ചർച്ചകളിലൂടെ. പിന്നെ നമ്മൾ പറഞ്ഞു ഭാഗവത ചരിതം, അല്ലെ? ഭാഗവതം കേൾക്കുക, ഭഗവാനെ കുറിച്ച് കേൾക്കുക, ആചാര്യന്മാരിൽ നിന്നൊക്കെ ഭഗവാനെ കുറിച്ച് കേൾക്കുക. അങ്ങനെ നമുക്ക് എന്ത് സാധിക്കുന്നു പറഞ്ഞു? ഭഗവാനെ കുറിച്ച് അറിയാനും മനസ്സിലാക്കാനും നമുക്ക് സാക്ഷാത്കാരം നേടാനൊക്കെ സാധിക്കും എന്നുള്ളത് നമ്മൾ കണ്ടു. പിന്നെ നമ്മൾ എന്താ കണ്ടത്? ശരീരം നശിക്കുന്നു, പക്ഷെ ആത്മാവ് നശിക്കുന്നില്ല എന്ന് മനസ്സിലാക്കപ്പ ജീവാത്മാവിന് പരമാത്മാവിന് ഒരിക്കലും നാശമില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തില് എന്ത് കാഴ്ചയുള്ളവൻ. അതായത് യഥാർത്ഥത്തിൽ മനസ്സിലാക്കുന്നവന് നമുക്ക് മനസ്സിലായി. പിന്നെന്താണ് പറഞ്ഞത്? പിന്നെന്താ പറഞ്ഞ? ആരാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്? ശരീരമാണോ ആത്മാവാണോ? ശരീരം, അതായത് ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ചെയ്യിക്കുന്നത്, അല്ലെ? ആത്മാവൊന്നും ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നവനാണ് യഥാർത്ഥത്തിൽ ദർശിക്കുന്നവൻ. 30ാമത്തെ ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു തന്നു. ഇനി എന്താ പറഞ്ഞത്? ആ ജീവാത്മാവ് എന്താ ചെയ്യണത്? എപ്രകാരമാണ് സൂര്യൻ
നമ്മൾ ഈ പ്രപഞ്ചം മുഴുവൻ പ്രകാശം പരത്തുന്നത്. അതുപോലെ ആ ജീവാത്മാവ് നമ്മളെ ശരീരത്തിൽ തരാണ്. ശരീരത്തിന് അവബോധത്താൽ പ്രകാശം പരത്തുന്നു. ജീവാത്മാവ് നമ്മളെ ശരീരത്തിൽ ഇല്ലെങ്കിൽ നമുക്ക് എന്ത് സംഭവിക്കും? നമുക്ക് ചൈതന്യമില്ല. ചൈതന്യം ഇല്ലാന്നിട്ട് എന്ത് പറ്റും? കഴിഞ്ഞു. നമ്മളെ സത്ത് പോകും. പിന്നെ നമുക്ക് ഇങ്ങനെ മിണ്ടാനും ഇല്ല, പറയാനും ഇല്ല, വളരാനും ഇല്ല, ഒന്നുമില്ല. കഴിഞ്ഞു അതോടുകൂടി അല്ലെ. ആ ആത്മാവ് നമ്മളുള്ളിൽ ഇരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ ഈ പറയുന്നതും കേൾക്കുന്നതും പ്രവർത്തിക്കുന്നതെല്ലാം. ജീവാത്മാവ് പോയി കഴിഞ്ഞാൽ കഴിഞ്ഞു അല്ലേ? അത്രേ ഉള്ളൂ നമ്മൾ. അപ്പൊ ആ ആത്മാവിനെ സാക്ഷാത്കരിപ്പിക്കാൻ ശ്രമിക്കുക മാക്സിമം. എന്നാലേ ആ ആത്മാവ് ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഓടാനും ചാടാനും ചെയ്യാനൊക്കെ പറ്റുള്ളൂ അല്ലെ. നമ്മളെ ധാരണ നമ്മളെന്തോ വലിയ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നു എന്നാണ്. ഇത്രേ ഉള്ളൂ. അപ്പൊ നമുക്ക് മനസ്സിലാകാം. പക്ഷെ അത് എത്രത്തോളം ഇരിക്കണം തീരുമാനിക്കുന്നത് ആരാണ്? പരമാത്മാവ് അല്ലെ. നമ്മളാ ശ്വാസത്തിന് പോലും കണക്കുണ്ട് അല്ലെ. ഇപ്പൊ 100 ശ്വാസമാണെങ്കിൽ 101ാമത്തെ ശ്വാസം എടുക്കണമെങ്കിൽ ഭഗവാന്റെ 100 ശ്വാസം നമുക്ക് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടുത്തൊരു ശ്വാസം നമുക്ക് എടുത്തിട്ട് ഞങ്ങൾ ഈ ഒരു ശ്വാസം കൂടി വലിച്ചോട്ടെ എന്ന് പറയാൻ പറ്റുമോ? ഇല്ല. 99 എടുത്ത് പോകാൻ പറ്റുമോ? അതും ഇല്ല. കറക്റ്റ് പറഞ്ഞിട്ടുള്ളത് എത്രയാണോ അത്ര തന്നെ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ അല്ലെ. അപ്പൊ ഇത് തീരുമാനിക്കുന്നത് ആരാണ്? പരമാത്മാവാണ്. ആ ഭഗവാനെ സന്തോഷിപ്പിച്ച് നിർത്തുക പരമാവധി അല്ലെ. അതിന് നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ നമുക്ക് ചെയ്യാം. അത്രേ ഉള്ളൂ നമുക്ക് ചെയ്യാനായിട്ട്. അപ്പൊ ഇതിൽ പറഞ്ഞത് എന്താണ്? ലാസ്റ്റ് 35ാമത്തെ ശ്ലോകത്തിൽ വന്ന് നിൽക്കുന്നത് എന്താണ്? നമ്മള് ശരീരത്തിനെ കുറിച്ചും ശരീരവും ആത്മാവും അല്ലെ, ശരീരത്തിനെ കുറിച്ച് അറിയുന്നതും പിന്നെ അറിയുന്നതും ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തനാകാൻ ഉതകുന്ന പ്രക്രിയ എന്താണെന്ന് അറിയുന്നതിന് കഴിവുള്ളവര് പരമപദം പ്രാപിക്കും. ഭൗതിക പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് മുക്തി നേടാൻ ഭൗതിക പ്രകൃതിയുടെ ഘടകങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ ഈ പറഞ്ഞ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങൾ. ഈ ത്രിഗുണങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ അതാണ് ഇവിടെ പറഞ്ഞു വരുന്നത് അല്ലെ. ത്രിഗുണങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ടാൽ എന്താ ഗുണം? നമ്മൾ ആ ത്രിഗുണങ്ങൾ സ്വാധീനിക്കുന്നത് കൊണ്ടാണ്. ശരിക്കും ജീവാത്മാവ് എങ്ങനെയാണ്? ശരിക്കും ജീവാത്മാവ് ഭഗവാനെ പോലെ തന്നെ ആനന്ദമയനാണ്, ആനന്ദം ആഗ്രഹിക്കുന്നവനാണ്. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയില് ബന്ധനത്തിൽ വരുമ്പോഴാണ് അത് ഏതെങ്കിലും ഒരു ഗുണം സ്വാധീനിക്കുന്നതും അതിനനുസരിച്ച് നമ്മുടെ സ്വഭാവം രൂപീകരിക്കപ്പെടുന്നു. അപ്പൊ നമ്മൾ എന്ത് മനസ്സിലാക്കണം? ഈ പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് നമുക്ക് മറികടക്കാനായിട്ട് സാധിക്കണം അല്ലെ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളിൽ നിന്ന് നമുക്ക് മറികടക്കണം. അതുകൊണ്ടല്ലേ നമ്മളെ തമോ ഗുണം ബാധിച്ചു കഴിഞ്ഞാൽ നമ്മളെ സ്വഭാവം എന്താണ്? ഒരാൾക്കും ഇഷ്ടമില്ലാത്തൊരു സ്വഭാവമായിരിക്കും നമുക്ക് വരുന്നുണ്ടാവുക. അത് സത്വഗുണാണെങ്കിലോ നമുക്ക് കുറച്ചും കൂടി നല്ലൊരു സ്വഭാവമായിരിക്കും. എല്ലാവരോടും നല്ല സോഫ്റ്റ് ആയിട്ട് പെരുമാറും, നല്ല രീതിയിൽ എല്ലാവരോടും സംസാരിക്കും, കുറച്ചൊക്കെ ഭഗവാൻ ആരാധിക്കാനൊക്കെ നമ്മൾ ചെയ്യും, ഭഗവാന്റെ കാര്യങ്ങളൊക്കെ കേൾക്കാനായിട്ട് ചെയ്യും. ഇപ്പൊ രജോ ഗുണമാണ് നമ്മളെ സ്വാധീനിക്കുന്നെങ്കിലോ, രജോ ഗുണത്തിലാണെങ്കിൽ നമുക്ക് കഠിനാധ്വാനം ചെയ്യാനുള്ള ഒരു വാസന കൂടുതലായിരിക്കും. എന്തും നമുക്ക് വേണം എന്നുള്ളൊരു ചിന്താഗതി ഉണ്ടാവും. അപ്പൊ ഇതൊക്കെ ഒരു മനുഷ്യനിൽ തന്നെയാണ് ഇതൊക്കെ മനസ്സിലാക്കുന്നത്. അത് ഏത് ഗുണമാണോ സ്വാധീനിക്കുന്നത് അതനുസരിച്ച് അവന്റെ സ്വഭാവം രൂപീകരിക്കപ്പെടും. അപ്പൊ നമുക്ക് ഇനി അടുത്ത അധ്യായത്തില് എന്തിനെ കുറിച്ചാ പറയുന്നത്? ഈ ത്രിഗുണങ്ങളെ കുറിച്ചാ പറയുന്നത്. അപ്പൊ നമുക്ക് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും നമ്മളെ ഏത് ഗുണമാണ് സ്വാധീനിച്ചിരിക്കുന്നതെന്ന്. കുറെയൊക്കെ നമുക്കറിയാൻ സാധിക്കും ഏത് ഗുണമാണ് നമ്മളെ സ്വാധീനിച്ചിരിക്കുന്നത്. ഇതിൽ നിന്ന് നമുക്ക് എങ്ങനെ മാറാൻ സാധിക്കും എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത അധ്യായം 14ാമത്തെ അധ്യായം നല്ലൊരു അധ്യായമാണ്, പ്രധാനപ്പെട്ട അധ്യായമാണ്. നോക്കാം നമുക്ക് അധ്യായം 14 ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ നോക്കാം. അപ്പൊ നമുക്ക് അധ്യായത്തിലേക്ക് കടക്കാം. ഹരേ കൃഷ്ണ. എല്ലാവരും റെഡി അല്ലേ? അപ്പൊ എല്ലാവരും ഓക്കെ ആയല്ലോ? അധ്യായത്തിലേക്ക് പോകാണ് നമ്മള്. രാവിലെ എഴുന്നേറ്റ് 11:30 നമ്മളിനി ഭഗവത്ഗീത പഠിക്കാം. ഇപ്പൊ 33 പേരായല്ലോ. ഈ ലേറ്റ് ആയിട്ട് കയറിയവരാരൊക്കെയാണ് ക്ലാസ്സില്? 11:30 ക്ലാസ്സില്. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം. ഹരേ കൃഷ്ണ മത ചോദിച്ചതാ. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. സാരില്ല മാതാജി, ഞാൻ ചോദിച്ചു എന്നുള്ളൂ കേട്ടോ. കേറിയാ മതി നിങ്ങള്. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച പരം ഭൂയ പ്രവിക്ഷ്യാമി ജ്ഞാനാനാം ജ്ഞാനമുത്തമം യജ്ഞാത്വാ മുനയാ സർവേ പരാം സിദ്ധിമിദോ ഗതഃ.
പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികളെല്ലാം തികഞ്ഞ പരിപൂർണത നേടിയത്, ആ സർവോത്കൃഷ്ടമായ പരമജ്ഞാനത്തെ പറ്റി വീണ്ടും ഞാൻ നിന്നോട് പറഞ്ഞു തരാം. അപ്പൊ ഭഗവാൻ പറയുകയാണ് അർജുനന്റെ അടുത്ത്, ഏതൊന്നറിഞ്ഞത് കൊണ്ടാണോ ഋഷികൾക്കെല്ലാം തികഞ്ഞ പരിപൂർണത നേടാൻ കഴിഞ്ഞത്, ആ സർവോത്കൃഷ്ടമായ ജ്ഞാനത്തെ പറ്റി വീണ്ടും ഞാൻ നിന്നോട് പറഞ്ഞു തരാം. ആ ശ്രേഷ്ഠമായിട്ടുള്ള ജ്ഞാനത്തെ കുറിച്ച് ഞാൻ നിനക്ക് പറഞ്ഞു തരാം. ഏതറിഞ്ഞത് കൊണ്ടാണ് ഋഷികൾക്ക് പരിപൂർണത നേടാൻ കഴിഞ്ഞത്, ആ ജ്ഞാനത്തെ കുറിച്ചാണ് ഇനി അർജുനന് ഭഗവാൻ പറഞ്ഞു കൊടുക്കാൻ പോകുന്നത്. ഏതിനെ കുറിച്ചാണ് മനസ്സിലാക്കേണ്ടത്? പരമജ്ഞാനം. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ. ഏതറിഞ്ഞത് കൊണ്ടാണ് ഋഷികൾക്ക് പരിപൂർണത നേടാൻ കഴിഞ്ഞത്? ത്രിഗുണങ്ങളെ കുറിച്ച്. ആ ത്രിഗുണത്തിലാണ് ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിൽ കുടുങ്ങുന്നതെന്നും ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഈ ജീവാത്മാക്കളെ കൊണ്ട് ഇത്തരത്തിൽ കർമ്മങ്ങൾ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതെന്നും മനസ്സിലാക്കിയത് കൊണ്ടാണ് ആർക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്? ഋഷികൾക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്. ആ ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഈ അധ്യായത്തില് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. അപ്പൊ ഏതറിഞ്ഞത് കൊണ്ടാണ് ഋഷിമാർക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്? ത്രിഗുണങ്ങളെ കുറിച്ച്. ആ ത്രിഗുണങ്ങൾ ആണ് ഈ ജീവാത്മാവിനെ സ്വാധീനിച്ച് ജീവാത്മാവിന്റെ പ്രവർത്തനങ്ങളൊക്കെ നിയന്ത്രിക്കുന്നത് മനസ്സിലാക്കിയത് കൊണ്ടാണ് ആർക്ക് പരിപൂർണത നേടാൻ സാധിച്ചത്? ഋഷികൾക്ക് സാധിച്ചത്. ആ ശ്രേഷ്ഠമായ ജ്ഞാനത്തെ കുറിച്ച് ത്രിഗുണങ്ങളെ കുറിച്ചാണ് ഭഗവാൻ ഈ അധ്യായത്തിൽ അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്. നോക്കാം നമുക്ക്. ഹരേ കൃഷ്ണ. അടുത്തത്, ഇതം ജ്ഞാനമുപാശ്രിത്യ മമ സാധർമ്യമാഗതാഃ സർഗേപി നോപജായന്തെ പ്രളയേനാവ്യഥന്തി ച. ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിൽക്കുന്നത് കൊണ്ട് എന്റേതിന് സമാനമായ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അങ്ങനെ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ ഒരുവൻ സൃഷ്ടികാലത്ത് ജനിക്കുകയുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. അപ്പൊ ഇതിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ, ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ, ഏത് ജ്ഞാനത്തിലാണ്? ത്രിഗുണങ്ങളെ കുറിച്ചൊക്കെ മനസ്സിലാക്കുന്ന ആ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാല് ഭഗവാന്റേതിന് സമാനമായിട്ടുള്ള അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് കഴിയും. ഭഗവാന്റേതിന് സമാനമായിട്ടുള്ള ആ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാനായിട്ട് ഒരു വ്യക്തിക്ക് കഴിയും. അങ്ങനെയുള്ള വ്യക്തിക്ക് എന്തുണ്ടാവുന്നില്ല? സൃഷ്ടികാലത്ത് ജനിക്കുന്നുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവുകയുമില്ല. എന്ന് പറഞ്ഞാൽ എന്താണ്? സൃഷ്ടികാലത്ത് ജനിക്കുന്നുമില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാവില്ല എന്ന് പറഞ്ഞ എന്താണ്? എന്താണ് പറയുന്നത്? അപ്പൊ സൃഷ്ടികാലത്ത് ജനിക്കില്ല, പ്രളയകാലത്ത് ആകുലചിത്തനാകേണ്ടി വരില്ല എന്ന് പറഞ്ഞാല് ഞാൻ കേൾക്കുന്നില്ല. പറഞ്ഞോളൂ. തെറ്റിയാലും സാരില്ല, പറഞ്ഞോളൂ. നമ്മള് ഒരാള് പറയാം, മോക്ഷം കിട്ടും എന്ന് വെച്ചാല് ജനന മരണം രക്ഷപ്പെടും. രക്ഷപ്പെടണമെങ്കിൽ എവിടെ പോണം? വൃന്ദാവനം. ആധ്യാത്മിക ലോകത്തില് അല്ലെ? ഗോലോക വൃന്ദാവനത്തില് എന്ത് മാതാജി? ഇപ്പൊ തന്നെ അത് പറഞ്ഞ കേട്ടില്ല ഞാൻ മാതാജി പറഞ്ഞത്. ഹരേ കൃഷ്ണ. മരണങ്ങളിൽ നിന്ന് മോചിതനാകുമെന്നാണ്. അതായത് ജനന മരണങ്ങളിൽ നിന്ന് മോചനം കിട്ടും. അതായത് സാധാരണ നമുക്ക് എന്താ പറയുക, നമുക്കറിയാലോ, ബ്രഹ്മാവിന്റെ ഓരോ കൽപ്പത്തിലും ഓരോ പകല് കഴിയുമ്പോൾ, രാത്രി ആകുമ്പോൾ എന്ത് സംഭവിക്കും? പ്രളയം സംഭവിക്കും. ബ്രഹ്മാവിന്റെ ഒരു എന്താ പറയാ, ബ്രഹ്മാവിന്റെ ഒരു ആയുസ് കഴിയുമ്പോ, 100 വർഷം കഴിയുമ്പോ അപ്പോഴും എന്ത് സംഭവിക്കും? മഹാപ്രളയമൊക്കെ സംഭവിക്കും. അപ്പൊ അങ്ങനെയൊക്കെ സംഭവിക്കുമ്പോ പ്രളയകാലത്ത് എന്താ സംഭവിക്കുന്നത്? എല്ലാതും ഭഗവാന്റെ ഉള്ളിലേക്ക് പോകും. പിറ്റേന്ന് പിന്നെന്താണ്? വീണ്ടും പുതിയൊരു ബ്രഹ്മാവ് വരുമ്പോ, അതല്ലെങ്കിൽ പിറ്റന്നാൾ ബ്രഹ്മാവിന്റെ പകൽ വരുമ്പോ വീണ്ടും സൃഷ്ടി വരാണ് ചെയ്യുന്നത്. അപ്പൊ ഇതൊക്കെ സംഭവിക്കുന്നത് എവിടെയാണ്? ഈ ഭൗതിക ലോകത്തിലാണ് ഈ പ്രളയം, ചെറിയ പ്രളയം നടക്കുന്നത്. അല്ലെങ്കിൽ എല്ലാം പോയിട്ട് രണ്ടാമത് വരുന്നതൊക്കെ എവിടെയാണ്? ഭൗതിക ലോകത്തിലാണ്. പക്ഷെ ഈ ഭൗതിക ലോകത്തിലാണെങ്കിലാണല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. അതിനപ്പുറത്ത് നമ്മൾ ഈ പറഞ്ഞ പോലെ ആധ്യാത്മിക ലോകത്തിലേക്ക് കടന്ന ഇതൊന്നും നമ്മളെ ബാധിക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത്, സൃഷ്ടികാലത്ത് ജനിക്കുന്നുമില്ല, പിന്നെ ആകുലചിത്തനാകേണ്ടി വരില്ല പ്രളയകാലത്ത്. എങ്ങനെയാണെങ്കിലാണ് പറഞ്ഞത് ഇത് നടക്കാത്തത്? ഇതൊന്നും ഭഗവാന്റെ ഈ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാൽ, ഈ പറഞ്ഞ ജ്ഞാനത്തിൽ ഉറച്ചു നിന്ന് കഴിഞ്ഞാല് ഭഗവാന്റെ അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിയും. അപ്പോഴാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. നമുക്ക് അതീന്ദ്രിയ ഭാവത്തെ പ്രാപിക്കാൻ കഴിഞ്ഞാൽ പിന്നെ സൃഷ്ടികാലത്ത് ജനനോ പ്രളയകാലത്ത് ആകുലചിത്തനാവേണ്ട ആവശ്യം വരുന്നില്ല.
മമ യോനിർമഹത് ബ്രഹ്മ തസ്മിൻ ഗർഭം തദാമ്യഹം സംഭവ സർവഭൂതാനാം തതോ ഭവതി ഭാരത. അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയപ്പെടുന്ന സമഗ്ര ഭൗതിക സത്തയത്രേ ജനനത്തിനു കാരണം. അത് എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് സകല ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പൊ ഇവിടെ എന്താ പറയണത്? അല്ലയോ ഭാരത, ബ്രഹ്മം എന്ന് പറയുന്ന സമഗ്ര ഭൗതിക സത്തയാണ് ജനനത്തിന് കാരണമായിട്ടുള്ളത്. അതുകൊണ്ട് അതെന്താ ചെയ്യുന്നത്? എന്നിൽ നിന്ന് ഗർഭം ധരിച്ച് എല്ലാ ജീവികൾക്കും ജന്മം കൊടുക്കുന്നു. അപ്പോ നമ്മൾ ഭൗതിക പ്രകൃതിയെ ആണ് എന്ത് ചെയ്യുന്നത്? ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് അല്ലെ നമ്മൾ എല്ലാവരെ സൃഷ്ടിക്കുന്നത്. എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയിൽ നിന്നാണ് പ്രകൃതിയാണ് സൃഷ്ടിക്കുന്നത്. പക്ഷെ ശരിക്കും ആരാണ് സൃഷ്ടി നടത്തുന്നത്? ഭഗവാനാണ് നടത്തുന്നത്. അതിനൊരു ഉദാഹരണം ശ്രീല പ്രഭുപാദർ പറയുന്നത്, അരിക്കൂമ്പാരത്തില് പെൺതേള് മുട്ടയിടും. തേൾ മുട്ടയിട്ട് കഴിഞ്ഞാല് കുറെ നാൾ കഴിയുമ്പോഴാണ് തേളിന്റെ കുഞ്ഞുങ്ങൾ ഉണ്ടാവും. അപ്പൊ നമ്മൾ നോക്കുമ്പോ എന്താണ്? അരിയിൽ നിന്നാണ് ഈ തേളിന്റെ കുഞ്ഞുങ്ങൾ വരുന്നത്. ശരിക്കും എങ്ങനെയാണ്? അതിലാ പെൺതേള് മുട്ടയിട്ടുകൊണ്ടാണ് അരിയിൽ ആ കുഞ്ഞുങ്ങൾ വരുന്നത് അല്ലെ? അതേപോലെ തന്നെ എല്ലാ ജീവാത്മാവിന്റെയും ഉൽപ്പത്തിക്ക് കാരണം ശരിക്കും ആരാണ്? ഭഗവാനാണ്, ഭൗതിക പ്രകൃതിയല്ല. അപ്പൊ ഭൗതിക പ്രകൃതി സൃഷ്ടിക്കുന്ന മട്ടില് പുറത്തു വരുന്നുണ്ടെങ്കിലും ശരിക്കും ആരാണ് ഇതിനെല്ലാത്തിനും കാരണം? ഭഗവാനാണ് ഈ സൃഷ്ടി നടത്തുന്നത്. പക്ഷെ എല്ലാത്തിന്റെയും ആവിർഭാവത്തിന് കാരണം ഭഗവാനാണ്. പക്ഷെ നമുക്ക് മനസ്സിലാകുന്നത് ഇതിലൂടെയാണ്? ഭൗതിക പ്രകൃതിയാണ് എല്ലാത്തിനും എന്താ പറയണത്? ഭൗതിക പ്രകൃതിയാണ് എല്ലാത്തിന്റെ ഉൽപ്പത്തിക്ക് കാരണം എന്ന് നമ്മൾ വിചാരിക്കുന്നു. അപ്പൊ അടുത്തതിൽ ഭഗവാൻ ഒന്നുകൂടി ക്ലിയർ ആയിട്ട് പറയുന്നുണ്ട്. സർവയോനീഷു കൗന്ദേയ മൂർത്തയാ സംഭവന്തി യഃ താസാം ബ്രഹ്മ മഹത്യോ നിരഹം ബീജപ്രദാപിത. ഹേ കുന്തിപുത്ര, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ഞാനാണ്. അവയുടെ ബീജപ്രദാതാവായ പിതാവും ഞാൻ തന്നെയാണെന്നറിയണം. അപ്പൊ പറയാണ്, നാനാരൂപേണയുള്ള ജീവികൾക്കെല്ലാം ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം നൽകിയത് ആരാണ്? ഞാൻ തന്നെയാണ്. എല്ലാ ജീവാത്മാക്കൾക്കും ഈ ഭൗതിക പ്രകൃതിയിൽ ജന്മമെടുക്കാൻ അവസരം കൊടുത്തത് ഞാനാണ്. അവയുടെ പിതാവും ആര് തന്നെയാണ്? ഞാനാണ്. അപ്പൊ ഭഗവാനാണ് എല്ലാ ജീവാത്മാക്കളുടെയും ആദ്യ പിതാവെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ പറഞ്ഞു തരാണ്. അപ്പൊ നമ്മുടെ പിതാവ് ആരാണ്? ഭഗവാനാണ്. എല്ലാ ജീവാത്മാക്കളുടെയും പിതാവ് ഭഗവാനാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. എന്താ പറയാ, നാനാരൂപേണയുള്ള ജീവിവർഗങ്ങൾ. എത്ര ജീവിവർഗങ്ങളുണ്ട്? എത്ര തരമുണ്ട്? 84 ലക്ഷം. 84 ലക്ഷം ജീവിവർഗങ്ങളുടെ പിതാവ് ആരാണ്? ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. ഈ ഭൗതിക പ്രകൃതിയിൽ ഇവർക്കൊക്കെ ജന്മമെടുക്കാൻ അവസരം നൽകിയതും ഭഗവാനാണ്. അവയുടെ ബീജം പ്രദാനം ചെയ്ത പിതാവും ഭഗവാൻ തന്നെയാണെന്ന് ഭഗവാൻ ഈ ശ്ലോകത്തിലൂടെ നമുക്ക് മനസ്സിലാക്കി തരാണ്. സത്വം രജസ്തമ ഇതി ഗുണാ പ്രകൃതി സംഭവഃ നിപതന്തി മഹാബാഹോ ദേഹേ ദേഹീനമവ്യയം. ഹേ മഹാബാഹുവായ അർജുന, 3 ഗുണങ്ങൾ അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. സത്വം, രജസ്, തമസ്. ശാശ്വതനായ ജീവാത്മാവിന് ഭൗതിക സംയോഗം ഉണ്ടാകുന്നതോടെ അത് ഈ ഗുണങ്ങളാൽ ാകുന്നു. അപ്പൊ 3 ഗുണങ്ങൾ അടങ്ങിയതാണ് എന്ത്? ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത്. അർജുനന് പറഞ്ഞു കൊടുക്കാണ്, മഹാബാഹുവായ അർജുന, ഭൗതിക പ്രകൃതി എന്ന് പറയുന്നത് 3 ഗുണങ്ങൾ അടങ്ങിയതാണ്. അപ്പൊ ഏതൊക്കെയാണ്? സത്വ, രജസ്, തമസ്. ഈ 3 ഗുണങ്ങളും അടങ്ങിയതാണ് ഭൗതിക പ്രകൃതി. ഈ ജീവാത്മാവിന് ഈ ഭൗതിക പ്രകൃതിയുമായിട്ട് സംയോഗം ഉണ്ടാകുമ്പോൾ അതിനെന്ത് സംഭവിക്കാണ്? ഈ ഗുണങ്ങളാൽ ബന്ധനാകാണ് ചെയ്യുന്നത്. ഈ ഗുണങ്ങളുടെ ബന്ധനത്തിൽ പെട്ടുപോകാണ് ചെയ്യുന്നത് ജീവാത്മാവ് എന്ന് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കണം. അപ്പൊ അതിനനുസരിച്ച് ആ ഭൗതിക പ്രകൃതിയുടെ ഗുണങ്ങളുടെ ഭാവത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ആര് നിർബന്ധിതനാകാണ്? ഇവിടെ ജീവാത്മാവ് നിർബന്ധിതനാണ്. ഈ ജീവാത്മാവ് ശരിക്കും ശാശ്വതമായിട്ട് പറയുകയാണെങ്കിൽ എന്താണ്? ആനന്ദമയനാണ്. ജീവാത്മാവിന് ജനന മരണങ്ങളൊന്നുമില്ല. പക്ഷെ ഈ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ട് അതിന്റെ ആ ഗുണഭാവത്തിനനുസരിച്ച് അല്ലെങ്കിൽ അതിന്റെ ആ ഗുണത്തിനനുസരിച്ച് പ്രവർത്തിക്കാൻ ആര് ബാധ്യസ്ഥനായിട്ട് മാറാണ്? ഇവിടെ നിർബന്ധിതനായിട്ട് മാറാണ്. ജീവാത്മാവ് നിർബന്ധിതനായി തീരാണ് ചെയ്യുന്നത്. സ്പീഡ് കൂടുന്നുണ്ടോ ഞാൻ പറയുന്നത്? ഓക്കെ ആണോ? ഓക്കെ. ഹരേ കൃഷ്ണ. തത്ര സത്വം നിർമ്മലത്വാത് പ്രകാശകമനാമയം സുഖസംഖ്യേന പത്താതി ജ്ഞാനസംഖ്യേന ചാനക.
ഹേ പുണ്യാത്മാവേ, മറ്റുള്ളവയെ അപേക്ഷിച്ച് വിശുദ്ധമാകയാൽ സത്വഗുണം പ്രകാശമാനവും എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ്. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. അപ്പൊ ഇവിടെ എന്താ പറഞ്ഞത്? സത്വഗുണത്തെ കുറിച്ചാണ് ആദ്യം പറയുന്നത്. അപ്പൊ 3 ഗുണങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലെ? ആ 3 ഗുണത്തില് ആദ്യത്തെ സത്വഗുണത്തെ കുറിച്ചാണ് പറയുന്നത്. സത്വഗുണം എന്ന് പറയുന്നത് മറ്റുള്ള ഗുണങ്ങളെ അപേക്ഷിച്ച് എങ്ങനെയാണ്? വിശുദ്ധമാണ്, ശുദ്ധമായതാണ് സത്വഗുണം. ആ സത്വഗുണം പിന്നെ പ്രകാശമാനമാണ്, എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതാണ്. അപ്പൊ പ്രകാശമാനമാണ്, അതേപോലെ തന്നെ എന്താണ്? എല്ലാ പാപങ്ങളിൽ നിന്നും മോചിപ്പിക്കുന്നതുമാണ് സത്വഗുണം. ആ ഗുണത്തിൽ സ്ഥിതി ചെയ്യുന്നവരെ എങ്ങനെയാണ് ബന്ധിക്കുന്നത്? സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കും. അപ്പൊ എല്ലാ ഗുണത്തിലും ബന്ധനുണ്ട്. അപ്പൊ സത്വഗുണത്തിൽ ബന്ധനം എങ്ങനെയാ വരുന്നത്? കുറെ സുഖ സൗകര്യങ്ങളും കിട്ടും, ജ്ഞാനവും കിട്ടും. നമുക്ക് കുറെ അറിവ് നേടും. അറിവ് സ്വാഭാവികമായിട്ട് എന്താണ്? അറിവ് നേടുമ്പോ ബുദ്ധി ഉണ്ടാകും അല്ലെ? ബുദ്ധി ഉണ്ടാകുമ്പോ അതിനനുസരിച്ചുള്ള ജോലിയും കാര്യങ്ങളും ഉണ്ടാവും. അപ്പൊ നമ്മുടെ സുഖ സൗകര്യങ്ങളൊക്കെ അതിനനുസരിച്ചായിരിക്കും. അപ്പൊ നമ്മൾ ഈ സുഖ സൗകര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ എന്താണ്? നമ്മൾ അതില് ബന്ധനത്തിൽ പെട്ടുപോകാണ് ചെയ്യുന്നത്. പിന്നെ അതിലൊരു കുഴപ്പം എന്താ വരുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമുക്ക് തോന്നും മറ്റുള്ളവരെക്കാളും ഭയങ്കര അറിവുള്ളവരാണ് നമ്മള്, ഭയങ്കര സുഖത്തിലൊക്കെ നമ്മൾ ജീവിക്കല്ലേ. അപ്പൊ നമുക്കൊരാളെ എന്താ പറയാ, നമ്മളാണ് എല്ലാവരെക്കാളും ശ്രേഷ്ഠരെന്ന് തോന്നുന്ന ഒരു അഹങ്കാരം നമ്മളിൽ വരാനായിട്ട് സാധ്യതയുണ്ട്. പിന്നെ നമ്മൾ മറ്റുള്ളവരൊന്നും മാനിക്കാനായിട്ടുള്ള സാധ്യതയില്ല. കാരണം നമ്മൾ ഓൾറെഡി എന്താണ്? നമുക്ക് തോന്നാണ് നമ്മളാണ് ഏറ്റവും ബെസ്റ്റ്, നമുക്കെല്ലാം അറിയാം എന്നുള്ളൊരു തോന്നലൊക്കെ വരുന്നത് കൊണ്ട് അഹങ്കാരമൊക്കെ നമ്മളെ ബാധിക്കാനായിട്ട് സാധ്യതയുണ്ട്. അപ്പൊ ഇത്തരത്തില് നമ്മൾ എന്ത് സംഭവിക്കുകയാണ്? സത്വഗുണം നമ്മളെ ബന്ധിക്കുകയാണ് ചെയ്യണത്. സത്വഗുണം നമ്മളിങ്ങനെ ബന്ധിക്കണം. അപ്പൊ നമ്മളെ ജീവിത ചുറ്റുപാടുകളൊക്കെ നല്ല സൗകര്യങ്ങളൊക്കെ ഉണ്ടാവും, നല്ല സുഖങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ നമുക്ക് എന്താ ഇഷ്ടം? നമുക്ക് അങ്ങനെ ആ സുഖങ്ങളൊക്കെ അനുഭവിച്ച് ഇവിടെ ജീവിക്കാനായിട്ട് നമുക്ക് തോന്നും. അത് അങ്ങനെയാണ് നമ്മളെ സത്വഗുണം ഇവിടെ ബന്ധിച്ചിരിക്കുന്നത്. രജോരഗാത്മകം വിത്തി തൃഷ്ണാ സംഘാസമുദ്ഭവം തന്നിബദ്ധാതി കൗന്ദേയ കർമ്മ സംഘേന ദേഹിനം. അല്ലയോ കുന്തി നന്ദന, അളവറ്റ തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതത്രേ രജോ ഗുണം. ദേഹസ്ഥനായ ജീവനെ അത് ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നു. ഇനി അടുത്തത് എന്താ പറയണത്? രജോ ഗുണത്തെ പറയാണ്. രജോ ഗുണം എങ്ങനെയുള്ളതാണ്? രജോ ഗുണം എന്ന് പറയുന്നത് തൃഷ്ണാധിക്യത്തിൽ നിന്നുളവാകുന്നതാണ്. തൃഷ്ണ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആഗ്രഹം, നമ്മുടെ ഭയങ്കര ആഗ്രഹങ്ങളിൽ നിന്നുളവാകുന്നതാണ് എന്ത്? രജോ ഗുണം എന്ന് പറയുന്നത്. ആ ദേഹസ്ഥനായ ജീവൻ അതെന്ത് ചെയ്യാണ്? ഭൗതികമായ ഫലോദിഷ്ട കർമ്മങ്ങളിൽ കുടുക്കിയിടാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള ഫലോദിഷ്ടമായ കർമ്മങ്ങളിൽ കുടുക്കിയിടുന്നതാണ് എന്ത്? രജോ ഗുണം. അപ്പൊ രജോ ഗുണത്തിലുള്ള വ്യക്തികളാണെങ്കിൽ നമുക്ക് എന്താണ്? രജോ ഗുണാണ് നമ്മളിൽ മുന്നിൽ നിൽക്കുന്നതെങ്കിൽ നമുക്ക് സ്ത്രീ പുരുഷനും തമ്മിലുള്ള ഒരു എന്താ പറയാ ആസക്തി കൂടുതലായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമുക്ക് സുഖദുഃഖങ്ങളിൽ താല്പര്യം, സുഖങ്ങൾ ഭൗതിക സുഖങ്ങളൊക്കെ അനുഭവിക്കാനായിട്ട് താല്പര്യം കൂടുതലായിരിക്കും. അപ്പൊ നമുക്ക് എന്ത് വേണം? ആ സുഖങ്ങൾ അനുഭവിക്കാനായിട്ട് നമുക്കിപ്പോ ഒരു വീട്, നമുക്കൊരു ചെറിയൊരു വീടാണെങ്കിൽ വലിയൊരു വീട് വെക്കണം നമുക്ക് ആഗ്രഹം തോന്നും. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും? കുറെ കഷ്ടപ്പെടാനും കഠിനാധ്വാനം ചെയ്യാനും നമുക്ക് യാതൊരു മടി ഉണ്ടാവില്ല. ഒരു വണ്ടി നമുക്ക് തോന്നുന്നു നല്ല വലിയൊരു വണ്ടി മേടിക്കണമെന്ന്. അതിന് വേണ്ടിയിട്ട് നമ്മൾ എന്താണ്? ഇത്ര സമയം ഇരുന്ന് ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് ജോലിയൊക്കെ ചെയ്ത് പൈസ ഉണ്ടാക്കാനും ഒക്കെ നമുക്ക് യാതൊരു മടി ഉണ്ടാവില്ല. അതിന് വേണ്ടിയിട്ട് എത്ര കഠിനാധ്വാനം ചെയ്യാനായിട്ടും താല്പര്യമുള്ളവരായിരിക്കും ആര്? രജോ ഗുണത്തിലുള്ളവര്. പക്ഷെ പിന്നെ എന്താ സംഭവിക്കുന്നത്? ഇപ്പൊ ഏതെങ്കിലും സാഹചര്യം കൊണ്ട് നമുക്കത് സാധിച്ചില്ലെങ്കിലോ നമുക്ക് വളരെ പ്രയാസം വരും, ദേഷ്യം വരും. അപ്പൊ അങ്ങനെയൊക്കെ നമുക്ക് സംഭവിക്കും രജോ ഗുണത്തില്. നമുക്കത് ആഗ്രഹം നടന്നില്ലെങ്കിൽ നമുക്ക് ഭയങ്കര നടക്കുമെന്നുള്ള ഉത്കണ്ഠ ഉണ്ടാകും, നടന്നില്ലെങ്കിൽ നമുക്ക് ദേഷ്യം വരും. ഇതൊക്കെ ഏതിന്റെ പ്രത്യേകതയാണ്? രജോ ഗുണത്തിലുള്ളവരുടെ പ്രത്യേകതകളാണ്. അപ്പൊ രജോ ഗുണത്തിലുള്ളവര് അധികം ആഗ്രഹങ്ങളുള്ളവരായിരിക്കും, ഭൗതിക സുഖങ്ങളുടെ പിന്നാലെ പോകാനായിട്ട് ഉള്ളവരായിരിക്കും ആര്? രജോ ഗുണത്തിലുള്ളവരെന്ന് നമുക്ക് പറയാം. അതുകൊണ്ട് ഫലോദിഷ്ട കർമ്മങ്ങൾ, ഫലം ആഗ്രഹിച്ചുകൊണ്ടുള്ള കർമ്മങ്ങളില് കുടുക്കിയിടുന്നതാണ് ആര്? രജോ ഗുണത്തില്. ഇനി തമോ ഗുണാണെങ്കിലോ? തമസ് ജ്ഞാനജം വിധി മോഹനം സർവദേഹിനാം പ്രമാദാലസ്യ നിദ്രാപി സന്നിബദ്ധാതി ഭാരതപുത്ര. അജ്ഞാനജന്യമായ തമോ ഗുണമാകട്ടെ സർവശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ്. ഈ ഗുണത്തിന്റെ ഫലങ്ങളായ പ്രമാദം, അലസത, നിദ്ര എന്നിവ ബദ്ധ ജീവാത്മാവിനെ കുടുക്കിയിടുന്നു. തമോ ഗുണത്തിൽ എങ്ങനെയാണ്? എല്ലാ ജീവാത്മാക്കളെയും എല്ലാ ശരീരികളെയും വ്യാമോഹിപ്പിക്കുന്നതാണ് തമോ ഗുണം. ഈ ഗുണത്തിന്റെ ഫലങ്ങളായിട്ട് പ്രമാദം, അലസത, നിദ്ര, ഇതൊക്കെ എങ്ങനെയാണ്? പ്രമാദം, അലസത, നിദ്ര ഇതൊക്കെ ആരുടെ ലക്ഷണമാണ്? തമോ ഗുണത്തിലുള്ളവരുടെ ലക്ഷണം. ഇതൊക്കെ കൊണ്ട് നമ്മളെ ഈ ജീവാത്മാവിനെ ഈ ഭൗതിക ലോകത്തില് കുടുക്കിയിടാണ്
ചെയ്യുന്നത്. അപ്പൊ തമോ ഗുണത്തിലുള്ളവര് പൊതുവെ എങ്ങനെയുള്ളവരായിരിക്കും? മടിയന്മാരായിരിക്കും, അലസന്മാരായിരിക്കും. അതായത് സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും. സത്വഗുണത്തിലുള്ളവര് ഉത്സാഹികളാണെങ്കിൽ തമോ ഗുണത്തിലുള്ളവര് മടിയന്മാരായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അവർക്ക് എന്തുണ്ടാവില്ല? കാര്യങ്ങൾ വിവേചിച്ചറിയാനുള്ള ഒരു കഴിവൊന്നും അവർക്ക് ഉണ്ടാവില്ല. അവര് തന്നിഷ്ടത്തിന് അവരിഷ്ടത്തിന് അവർ പ്രവർത്തിക്കുന്നു, മറ്റുള്ളവർ പറയുന്നത് അവർ കേൾക്കണം എന്നുണ്ടാവില്ല. അങ്ങനെ പിന്നെ അലസന്മാരായിരിക്കും, ഉറക്കം അവർക്ക് ഇഷ്ടമുള്ളവരായിരിക്കും. അങ്ങനെയൊക്കെ ഉള്ളവരാണ് ആര്? തമോ ഗുണത്തിലുള്ളവർ. അപ്പൊ 3 തരത്തിലുള്ളവരുടെ ഒരു സ്വഭാവത്തെ കുറിച്ചാണ് നമ്മളിവിടെ കണ്ടത് അല്ലെ? സത്വഗുണത്തിലുള്ളവർ എങ്ങനെയാണ്? ജ്ഞാനം കൊണ്ടും പിന്നെന്താണ്? സുഖത്താലും ബന്ധിപ്പിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. രജോ ഗുണത്തിലുള്ളവര് അളവറ്റ തൃഷ്ണ, ആഗ്രഹങ്ങളുള്ളവരാണ്. അപ്പൊ ഭൗതികമായിട്ടുള്ള സുഖങ്ങളുടെ പിന്നാലെ പോകുന്നവരാണ് രജോ ഗുണത്തിലുള്ളവര്. തമോ ഗുണത്തിലുള്ളവർ എങ്ങനെയാണ്? അവരുടെ അലസത, നിദ്ര ഇതൊക്കെ ഉള്ളവരായിരിക്കും. അവര് ഭയങ്കര മടിയന്മാരായിരിക്കും, ഒന്നും ചെയ്യാനായിട്ടുള്ള താല്പര്യം ഉണ്ടാവുന്നില്ല. അങ്ങനെയുള്ളവര്, അതായത് എന്താ പറയാ, സ്വാഭാവികമായിട്ട് അവര് സത്വഗുണത്തിന്റെ നേരെ ഓപ്പോസിറ്റ് ആണെന്ന് പറയാം. അങ്ങനെയാണ് തമോ ഗുണത്തിലുള്ളവരുടെ അങ്ങനെയുള്ളവര്. അവരെ നമ്മള് ഇപ്പൊ എന്താണ്? അലസത, നിദ്ര, പ്രമാദം, അങ്ങനെയാണ് പ്രത്താത്മാവിനെ ഈ ഭൗതിക ലോകത്തില് കുടുക്കിയിടുന്നത്. മനസ്സിലായോ 3 ഗുണങ്ങളെ കുറിച്ച്? ഹരേ കൃഷ്ണ. ഇല്ല എല്ലാവരും മനസ്സിലായി. മനസ്സിലായി? ഇനി ഒന്നും കൂടി നമുക്കത് ക്ലിയർ ആക്കിയിട്ട് ഇതിൽ പറയണം. ഒന്നും കൂടിയിട്ട്. സത്വം സുഖേ സംചയതി രജ കർമ്മണി ഭാരത ജ്ഞാനമാവൃത്യ തു തമഃ പ്രമാദേ സംജയത്യുത. അല്ലയോ ഭാരതപുത്ര, സത്വഗുണം ഒരാളെ സുഖം കൊണ്ട് ബന്ധിക്കുമ്പോൾ രജോ ഗുണം കാമ്യകർമ്മങ്ങൾ കൊണ്ട് ബന്ധിക്കുന്നു. ജ്ഞാനത്തെ ആവരണം ചെയ്യുന്ന തമോ ഗുണം ഉന്മാദം കൊണ്ട് ബന്ധിക്കുന്നു. അപ്പൊ ഒന്നും കൂടി നമുക്കത് ഷോർട്ടായിട്ട് പറഞ്ഞതാണ്. സത്വഗുണം നമ്മളെ സുഖം കൊണ്ടാണ് ബന്ധിക്കുന്നത്. നമുക്ക് കുറെ സുഖങ്ങളാണ് തരുന്നത് സത്വഗുണത്തില്. അപ്പൊ സുഖം അനുഭവിച്ചിരിക്കുമ്പോ നമുക്ക് തോന്നും ഇതാണ് ഏറ്റവും നല്ല സ്വർഗം, നമുക്ക് ഇവിടെ ഇരിക്കാന്ന് നമ്മൾ ചിന്തിക്കും. ഭൗതിക ലോകത്തിലാണ് ഏറ്റവും സുഖം എന്ന് നമ്മൾ വിചാരിക്കും സത്വഗുണത്തില്. പിന്നെ രജോ ഗുണത്തിലാണെങ്കിലോ കാമ്യകർമ്മങ്ങൾ കൊണ്ട് ഫലം ആഗ്രഹിച്ച് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. അതിന്റെ ഫലം ആഗ്രഹിച്ചുകൊണ്ട് നമ്മളെ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും രജോ ഗുണം. അങ്ങനെ രജോ ഗുണം കൊണ്ട് ബന്ധിക്കും. മൂന്നാമത്തത് തമോ ഗുണാണെങ്കിലോ ഉന്മാദവും അലസതയൊക്കെയാണ് തമോ ഗുണം. അങ്ങനെ തമോ ഗുണത്തിലുള്ളവരെ ഉന്മാദം കൊണ്ടും അലസത കൊണ്ടും ബന്ധിച്ചിരിക്കും. അങ്ങനെ 3 ഗുണത്തിലുള്ളവരെ എങ്ങനെയാണ് ബന്ധിക്കുന്നതെന്ന് ഒന്നും കൂടി ഷോർട്ടാക്കിയിട്ട് പറയാണ് ഇവിടെ. ഇനി ചിലപ്പോൾ എന്താ സംഭവിക്കുന്നത്? രജസ്തമശ്ചാധിഭൂയ സത്വം ഭവതി ഭാരത രജസത്വ തമശ്ചൈവ തമസത്വം രജസ്തഥ. അല്ലയോ ഭാരത, ചിലപ്പോൾ സത്വഗുണം രജസ്തമോ ഗുണങ്ങളെ തോൽപ്പിച്ചുകൊണ്ട് മുന്നേറും. ചിലപ്പോൾ രജസ് സത്വതമോ ഗുണങ്ങളെ കീഴടക്കും. മറ്റു ചിലപ്പോൾ തമസ് സത്വരജസ്സുകളെയും. ഈ വിധത്തിൽ എപ്പോഴും ആധിപത്യത്തിനുള്ള മത്സരം നടക്കുന്നു. അപ്പൊ ചിലപ്പോൾ എന്താണ്? സത്വഗുണം രജോ തമോ ഗുണങ്ങളെ തോൽപ്പിക്കും. ചിലപ്പോ രജോ ഗുണം സത്വ തമോ ഗുണങ്ങളെ തോൽപ്പിക്കും. ചിലപ്പോ തമോ ഗുണം രജസ് സത്വ ഗുണങ്ങളെ തോൽപ്പിക്കും. അപ്പൊ ഈ വിധത്തില് ഇത് 3ഉം തമ്മിൽ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ചിലപ്പോ നമ്മളിൽ ഏത് ഗുണമായിരിക്കും മുന്നിൽ നിൽക്കുക? സത്വഗുണം. അപ്പൊ നമ്മൾ നല്ല സ്വഭാവത്തിൽ എല്ലാവരോടും നന്നായിട്ട് പെരുമാറി, നന്നായിട്ട് സംസാരിച്ച് നല്ല രീതിയിലൊക്കെ ഇരിക്കും. ഏകദേശം ഏത് സമയത്താണ് ഇത് നടക്കുന്നുണ്ടാവുക നമ്മളില്? രാവിലത്തെ സമയം. രാവിലെ അല്ലെ? കുറെ കഴിയുമ്പോ നമ്മളിൽ എന്ത് മാറും? രജോ ഗുണമായിട്ട് മാറും. അപ്പൊ നമ്മുടെ സ്വഭാവത്തിലും കുറച്ച് മാറ്റമൊക്കെ വരും. ചിലപ്പോ ആരെങ്കിലും എന്തെങ്കിലും ചോദിക്കുമ്പോ നമ്മൾ ദേഷ്യത്തിൽ പെരുമാറുണ്ടാവും. നമ്മളെ സംസാരത്തിന്റെ ഒരു ഭാഷയൊക്കെ കുറച്ച് ഇത്തിരി എന്താ പറയാ ഒച്ചയിൽ വന്നിട്ടുണ്ടാവും. അല്ലെങ്കിൽ ഇത്തിരി എന്താ പറയാ സ്ട്രോങ് ആയിട്ട് അല്ലെ? അങ്ങനെയൊക്കെ നമ്മൾ ഷാർപ്പായിട്ടൊക്കെ നമ്മൾ പറയും. വൈകുന്നേരം ആകുമ്പോഴേക്കും നമ്മൾ എന്തായിട്ടുണ്ടാവും? തമോ ഗുണത്തിൽ. ഈ 3 ഗുണങ്ങൾ ആരിലുണ്ട്? എല്ലാവരിലുണ്ട്. പക്ഷെ നമ്മൾ എന്ത് ചെയ്യണം? സത്വഗുണത്തിലേക്ക് ഉയരാനായിട്ട് നമ്മളൊക്കെ ശ്രമിക്കണം. അങ്ങനെ നമ്മള് സ്ഥിരമായിട്ട് ഇപ്പൊ ഒരാൾ സത്വഗുണത്തിൽ തന്നെയാണ്, അല്ലെങ്കിൽ രജോ ഗുണത്തിലാണ്, അല്ലെങ്കിൽ തമോ ഗുണത്തിലാണ് നമുക്ക് പറയാൻ പറ്റുക. ഏറ്റവും കൂടുതൽ എല്ലാവരും ഏത് ഗുണത്തിലായിരിക്കും ഈ ഭൂമിയില്? ഭൂലോകത്തിൽ രജോ ഗുണത്തില്. രജോ ഗുണത്തിലായിരിക്കും. ഭൂലോകത്തിൽ ഏറ്റവും കൂടുതൽ എല്ലാവരും ഏത് ഗുണത്തിലായിരിക്കും? രജോ ഗുണത്തിലായിരിക്കും ഉണ്ടാകുന്നത്. കാരണം നമ്മൾ എന്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ? കഠിനാധ്വാനം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. 24 27 ശ്ലോകം അല്ലെ? അപ്പൊ ഏറ്റവും കൂടുതൽ നമ്മളിൽ ഏതാ ഉണ്ടാവും? നമ്മള് രജോ ഗുണത്തിലായിരിക്കും ഏറ്റവും കൂടുതൽ പേരും ഉണ്ടാകുന്നത്. നമ്മള് ഇത് കഴിഞ്ഞിട്ട് നോക്കാം ജസ്റ്റ് ഒന്ന്.
സർവദ്വാരേഷു ദേഹേസ്മിൻ പ്രകാശ ഉപജായത്തെ ജ്ഞാനം യഥാ തഥാ വിദ്യാത് വിവൃതം സത്വമിത്യുത. ശരീരത്തിന്റെ എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ സത്വഗുണത്തിന്റെ പ്രഭാവം പ്രകടമാകുന്നു. അപ്പോ ശരീരത്തിൽ 9 ദ്വാരങ്ങളുള്ള പുരത്തിൽ താമസിക്കുന്നതാണ് അല്ലെ ശരിക്കും ജീവാത്മാവ് നമ്മൾ പറയുന്നുണ്ട്. അപ്പൊ ആ 9 ദ്വാരങ്ങൾ, എല്ലാ ദ്വാരങ്ങളും ജ്ഞാനത്താൽ പ്രകാശിതമാകുമ്പോൾ നമ്മളിൽ ഏതിന്റെ പ്രഭാവം ഉണ്ടാകും? സത്വഗുണത്തിന്റെ പ്രഭാവം ഉണ്ടാകും. സത്വഗുണത്തിന്റെ പ്രഭാവത്തിൽ എന്താണ്? നമ്മളെല്ലാത്തിനെയും ശരിയായ രീതിയിൽ നമ്മൾ നോക്കിക്കാണാൻ ശ്രമിക്കും. പൊതുവെ എല്ലാം നമ്മൾ പോസിറ്റീവായിട്ട് നമ്മൾ എടുക്കും. നമ്മൾ അങ്ങനെയൊക്കെ ആയിരിക്കും എന്തിൽ വരുന്നത്? സത്വഗുണത്തിൽ. ആന്തരികമായിട്ടും ബാഹ്യമായിട്ടും നമ്മൾ ശുദ്ധരായിരിക്കും എന്നൊക്കെ പറയാം. അങ്ങനെ സത്വഗുണത്തിന്റെ സ്വഭാവം വരുമ്പോ നമ്മൾ ഈ രീതിയിൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിലൊക്കെ നോക്കി കാണാനായിട്ടൊക്കെ ശ്രമിക്കുന്നവരായിരിക്കും സത്വഗുണത്തിൽ വരുന്നത് നമ്മളെ പ്രഭാവം ഉണ്ടാകുമ്പോ. ലോഭ പ്രവൃത്തിരാരംഭ കർമ്മണാമശമസ്പൃഹ രജസ്തേതാനി ജായന്തേ വിവൃതേ ഭരതർഷഭ. ഹേ ഭാരതശ്രേഷ്ഠ, രജോ ഗുണമാണ് വർദ്ധിക്കുന്നതെങ്കിൽ അതിയായ ആസക്തി, ഫലോദിഷ്ടമായ പ്രവർത്തനം, കഠിനമായ പ്രയത്നം, അടക്കാനാവാത്ത ആഗ്രഹം, മോഹാവേശം എന്നീ ലക്ഷണങ്ങൾ ഉണ്ടാകുന്നു. നേരെ മറിച്ച് രജോ ഗുണമാണ് നമ്മളിൽ വർദ്ധിച്ചു വരുന്നതെങ്കിലോ നമുക്ക് ആസക്തി കൂടുതലായിരിക്കും. പിന്നെ ഫലോദിഷ്ട കർമ്മമായ പ്രവർത്തനങ്ങൾ, അതായത് ഫലം ആഗ്രഹിച്ചുകൊണ്ട് കർമ്മം ചെയ്തുകൊണ്ടിരിക്കും, കഠിന പ്രയത്നം ചെയ്തുകൊണ്ടിരിക്കും, അടക്കാനാവാത്ത ആഗ്രഹങ്ങൾ ഉണ്ടാകും, മോഹാവേശം, നമുക്ക് മോഹങ്ങൾ കുറെ ഉണ്ടാവും നമുക്ക്. ഇതൊക്കെ എന്തിന്റെ ലക്ഷണമാണ്? രജോ ഗുണം വർദ്ധിക്കുന്നതിന്റെ ലക്ഷണമാണ്. അപ്പൊ നമ്മൾ പറഞ്ഞ പോലെ ഒരു ചെറിയൊരു വീടുണ്ടെങ്കിൽ വലിയൊരു വീട് വേണം, ചെറിയൊരു വണ്ടിയാണെങ്കിൽ വലിയൊരു വണ്ടി വേണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ എത്ര കഠിന പ്രയത്നം ചെയ്യാനോ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാനോ നമുക്ക് യാതൊരു വിഷമം ഉണ്ടാവില്ല, ബുദ്ധിമുട്ടുണ്ടാവില്ല. ആ സുഖങ്ങൾക്ക് വേണ്ടിയിട്ട്, സുഖങ്ങളുടെ പിന്നാലെ പോകാനാണ്, ഇന്ദ്രിയ സുഖങ്ങൾ അത് അനുഭവിക്കാൻ വേണ്ടിയിട്ട് എത്രയൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കുമോ അതിന് പിന്നാലെ പോകുന്നതായിരിക്കും ആരുടെ ലക്ഷണം? ഈ രജോ ഗുണത്തിലുള്ള ലക്ഷണം. അവരുടെ സ്വഭാവം അങ്ങനെയായിരിക്കും. അപ്രകാശോ പ്രവൃത്തിശ്ച പ്രമാദ മോഹ ഏവച താമസേതാനി ജായന്തേ വിവൃതേ കുരുനന്ദന. കുരുനന്ദന, തമോ ഗുണം വളരുമ്പോൾ തേജസ്സില്ലായ്മ, അകർമ്മണ്യത, പ്രമാദം, വ്യാമോഹം എന്നിവ പ്രകടമാകുന്നു. ഇനി നേരെ മറിച്ച് നമ്മളിൽ തമോ ഗുണമാണ് വളരുന്നതെങ്കിലോ തേജസ് ഉണ്ടാവില്ല, നമുക്കൊരു ഓജസ്സും തേജസ്സും ഉണ്ടാവില്ല, നമുക്കൊരു ഉഷാറുണ്ടാവില്ല എന്ന് പറയാം. അകർമ്മണ്യത, കർമ്മം ചെയ്യാനൊന്നും യാതൊരു ഇഷ്ടം ഉണ്ടാവില്ല, മടിയായിരിക്കും നമുക്ക്. പിന്നെ അലസത, വ്യാമോഹം, പ്രമാദം എന്നൊക്കെ പറഞ്ഞാല് നമുക്ക് നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാവും, പക്ഷെ നമ്മൾ എന്താണ് ഒന്നും ചെയ്യാതെ വെറുതെ എങ്ങനെ ഇരിക്കും. അങ്ങനത്തെ ഒക്കെ സ്വഭാവം ആരിലുണ്ടാകും? ഈ താമസ സ്വഭാവികളില് ഉണ്ടാകും. ഇപ്പൊ താമസ സ്വഭാവികളുടെ സ്വഭാവം, രജോ ഗുണത്തിലുള്ളവരുടെ, തമോ ഗുണത്തിലുള്ളവരുടെ 3 പേരുടെ സ്വഭാവം നമ്മളിപ്പോ ഇവിടെ കണ്ടു അല്ലെ. 3 പേരുടെ സ്വഭാവം കണ്ടു. ഇനി നമുക്ക് അടുത്ത 14ാമത്തെ തൊട്ട് നാളേക്ക് എടുക്കാം. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. സിന്ധുഭ്യേവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിതായ് ഗൗര പ്രമാനന്ദേ. ഹരി ഹരി ബോൾ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ ഉണ്ടോ നമ്മള്? ഭഗവാനല്ല ജീവാത്മാക്കളുടെ ആദ്യ പിതാവെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം. ആദ്യ ജീവാത്മാക്കളുടെ ആദ്യ പിതാവാണെന്ന് വ്യക്തമാക്കുന്ന ശ്ലോകം ഏതാണ്? ശ്ലോകം 4. നമ്പർ 4. 4ാമത്തെ ശ്ലോകം. സർവയോനിഷു കൗന്ദേയ മൂർത്തയ സംഭവന്തിത ആസാം ബ്രഹ്മ മഹദ്യോനി രഹം ബീജ പ്രതാപിത. ഹരേ കൃഷ്ണ. ഇനി എത്ര തരം ജീവാത്മാക്കളാണുള്ളത്? 84 ലക്ഷം ജീവാത്മാക്കള്. ഹരേ കൃഷ്ണ. ഇവിടെ ഉള്ളവരൊക്കെ അവിടെ പോയി വീഡിയോ ഓഫ് ചെയ്ത് പോയില്ല എല്ലാവരും? ഹരേ കൃഷ്ണ. യാത്രയിലാണ്. യാത്രയിലായത് ജയ മാതാജി. മാതാജി എന്നിട്ട് വീഡിയോ ഓൺ ആക്കിയിരിക്കുന്നുണ്ട്. സൗണ്ട് കിട്ടുന്നില്ല മാതാജി, അതുകൊണ്ട് അങ്ങനെ പ്രോബ്ലം ഉള്ളവർ ഓഫ് ചെയ്ത വീഡിയോ ഓഫ് ചെയ്ത. പ്രോബ്ലം ഉള്ളവർ ഓഫ് ചെയ്തോളൂ, അല്ലാത്തവർ ഓൺ ആക്കി വെച്ചോളൂ കേട്ടോ. ഹരേ കൃഷ്ണ. പ്രോബ്ലം ഉള്ളവർ ഓഫ് ചെയ്തോളൂ, അല്ലാത്തവര് ക്ലാസ് അറ്റൻഡ് ചെയ്യുന്നവർ ഓൺ ആക്കി വെച്ച നല്ലതല്ലേ. ഹരേ കൃഷ്ണ. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങൾ ഏതൊക്കെയാണ്? രജസ് തമസ്. ഇന്ന് വിഷ്ണുപ്രിയ മാതാജി കേറിയിട്ടില്ലേ ക്ലാസ്സില്? ഇല്ല കേറിയിട്ടില്ല.
എനിക്കറിയാം, ഞാൻ ഇന്നലെ ശ്രദ്ധിച്ചെന്ന് വെച്ചാൽ മാതാജി ഇന്നലെ കറക്റ്റ് ആയിട്ട് ഇതിന് ആൻസർ ഒക്കെ പറയുന്നത്, അതുകൊണ്ട് ശ്രദ്ധിച്ചു പോയതാ. അതുകൊണ്ട് ചോദിച്ചത്, പേരെടുത്ത് ചോദിക്കാൻ കാരണം അതുകൊണ്ട്, അല്ലാണ്ട് വേറെ ഒന്നും കൊണ്ടല്ല. എനിക്ക് പരിചയമില്ല, ഞാൻ ഇന്നലെ മാത്രമേ കണ്ടിട്ടുള്ളൂ മാതാജി ക്ലാസ്സിൽ. ഇന്നലെ എല്ലാ ആൻസറും പറഞ്ഞു മാതാജി. ഇന്നലെ എല്ലാ ആൻസറും മാതാജി പറഞ്ഞത്. അതുകൊണ്ട് ചോദിക്കാൻ കാരണം കേട്ടോ. നമ്മള് പറയില്ലേ പഠിപ്പിക്കുമ്പോ, ഞാൻ ടീച്ചറൊന്നല്ല വലിയ, പക്ഷെ എന്നാലും സ്കൂളിൽ നമ്മൾ അറിയാലോ ടീച്ചേഴ്സ് എങ്ങനെയാണ് നന്നായിട്ട് ആൻസർ പറയുന്നവരെ നോട്ട് ചെയ്ത് വെക്കില്ല, അപ്പൊ പിന്നെ അവരുത്തരം പറയുമല്ലോ എന്നുള്ള രീതിയിൽ. അതുകൊണ്ട് ചോദിച്ചത്. ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങള്, അതിന് സത്വഗുണത്തിന്റെ ഫലം അതെങ്ങനെയാണ്? പ്രകാശമാനമായിരിക്കും. സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. പ്രകാശമാനമാണ്. പാപങ്ങളിൽ നിന്നും മനസ്സിലായോ? സത്വഗുണത്തിന്റെ ഫലം എങ്ങനെയാണ്? ഒരാൾ പറയാവോ? ജ്ഞാനം കൊണ്ടും സുഖത്താലും ബന്ധിപ്പിച്ചതാണ്. സത്വഗുണത്തിലുള്ളവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. ആ പറഞ്ഞോളൂ മാതാജി, ഒരാൾ പറഞ്ഞോളൂ, കേൾക്കുന്നുണ്ട്. സത്വഗുണത്തിലുള്ളവർ സുഖത്താലും ജ്ഞാനത്താലും ബദ്ധരാക്കപ്പെടും. ആ, സുഖം കൊണ്ടും ജ്ഞാനം കൊണ്ടും ബന്ധിക്കുകയാണ് ചെയ്യണത് അല്ലെ സത്വഗുണത്തിലുള്ളവരുടെ. അത്ര എത്തിയിട്ടുള്ളൂ. ബാക്കി 26-ാമത്തെ ശ്ലോകമല്ല തുടങ്ങുന്നത്. ഹരേ കൃഷ്ണ. അപ്പൊ നമുക്ക് നാളേക്ക് കേൾക്കാം.